നമസ്കാരം, വിനോദ് നമ്പൂതിരി. ബിസിനസ് ഓഫ് ദി 21st സെഞ്ചുറി എന്ന പുസ്തകത്തിന്റെ മൂന്നാം ഭാഗത്തേക്ക് സ്വാഗതം. ആദ്യത്തെ അധ്യായം റോബർട്ട് കിയോസാക്കിയുടെ ഭാര്യയായ കിം കിയോസാക്കിയാണ് എഴുതിയിരിക്കുന്നത്. ഈ ഒരു അധ്യായം കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. എ ബിസിനസ് വെയർ വിമൻ എക്സൽ എന്നാണ് ആ അധ്യായത്തിന്റെ തലക്കെട്ട് തന്നെ. എന്താണ് എഴുതിയിരിക്കുന്നത്? സ്ഥിതിവിവര കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് കിം കിയോസാക്കി തുടങ്ങിയിരിക്കുന്നത്. വേൾഡ് ഫെഡറേഷൻ ഓഫ് ഡയർ സെല്ലിംഗ് അസോസിയേഷന്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം പരിശോധിച്ചാൽ പുരുഷന്മാരെക്കാൾ 4 മടങ്ങ് സ്ത്രീകളാണ് ഈ ബിസിനസ് ചെയ്യുന്നത്. വളരെ സക്സസ്ഫുൾ ആയിട്ട് ചെയ്യുന്നുമുണ്ട്. അതിന് പല കാരണങ്ങളാണ്. അതിൽ ഒരു കാരണമായിട്ടാണ് അവർ പറയുന്നത്, സപ്പോർട്ടിംഗ് കോച്ചിങ് ആൻഡ് നർച്ചറിംഗ് ആണ് ഇതിൻ്റെ ഒരു നേച്ചർ. ഈ ബിസിനസ്സിന്റെ സപ്പോർട്ടിംഗ് കോച്ചിങ് ആൻഡ് നർച്ചർ ഏറ്റവും ഇണങ്ങുന്നത് സ്ത്രീകളെയാണ്. പിന്നെ കൂടുതൽ സംസാരിക്കുന്നത് അവരാണല്ലോ. മാത്രമല്ല, അറ്റ് ദ കോർ ഇറ്റ് ഈസ് നോട്ട് എ സെയിൽസ് ബിസിനസ്. ഇതൊരു സെയിൽസ് ബിസിനസ് അല്ല ആത്യന്തികമായിട്ട് നമ്മളൊന്ന് പരിശോധിച്ചാൽ, മറിച്ച് ഇതൊരു റിലേഷൻഷിപ്പ് ബിസിനസ്സാണ്. ഇതൊരു സെയിൽസ് ടെറിട്ടറി ഉണ്ടാക്കുന്ന ഒരു പരിപാടിയല്ല. വോളിയം ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സെയിൽസ് ടെറിട്ടറി ഉണ്ടാക്കുകയല്ല ഈ ഒരു ബിസിനസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഇത് ഒരു ബിൽഡിംഗ് എ കമ്മ്യൂണിറ്റിയാണ്. അതിന് ഏറ്റവും അനുയോജ്യമായിട്ട് കിം കിയോസാക്കിക്ക് തോന്നുന്നത് സ്ത്രീകളാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം സ്ത്രീകൾക്ക് ഇത് വളരെ നന്നായി ചെയ്യാൻ പറ്റുന്നത്. സെയിൽസിലായിരുന്നെങ്കിൽ ഒരുപക്ഷെ സ്ത്രീകൾ ഇത്രയധികം ശോഭിക്കുമായിരുന്നു എന്ന് പറയാൻ സാധിക്കില്ല. ശരിയല്ലേ? സ്ത്രീകൾ ഇത് ചെയ്യണം, മുന്നോട്ട് വരണം എന്ന് കിം കിയോസാക്കി പറയുന്നതെന്ന് വെച്ചാൽ, ഒന്ന്, പുരുഷന്മാരെക്കാൾ 10-15 വർഷം കൂടുതൽ ജീവിക്കാൻ കഴിയും സ്ത്രീകൾക്ക് എന്നുള്ളതാണ് സ്ഥിതിവിവര കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രായമാവുന്ന സമയത്തുള്ള ആ സമയങ്ങളിൽ പ്രത്യേകിച്ചും മറ്റൊരാളെ ആശ്രയിക്കാതെ തന്നെ അവർക്ക് വരുമാനം ലഭിക്കേണ്ട ആവശ്യകത ഇന്നത്തെ കാലത്ത് വളരെ കൂടുതലാണ്. അതുപോലെ കോർപ്പറേറ്റ് എംപ്ലോയ്മെന്റിലാണെങ്കിൽ സ്ത്രീകൾക്ക് ഒരുപക്ഷെ പുരുഷന്മാരുടെ ഒപ്പമുള്ള ഒരു പ്രാതിനിധ്യം പലപ്പോഴും ലഭിക്കാറില്ല. ഒരു അലിഖിത നിയമം എന്നുള്ള നിലയിൽ തന്നെ പലപ്പോഴും പുരുഷ മേധാവിത്വം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളാണ് എംപ്ലോയ്മെന്റ് സ്ഥലങ്ങളിലെല്ലാം. അല്ലെ, ഇവിടെ മാത്രം അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. സ്ത്രീകൾക്ക് പ്രത്യേകം ഇവിടെ വളരാനുള്ള സാഹചര്യം കൂടുതലാണെന്ന് അവര് എടുത്തു പറയുന്നുണ്ട്. അത് തന്മൂലം സ്ത്രീകളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു, അതോടൊപ്പം തന്നെ സെൽഫ് എസ്റ്റീമും ആത്മാഭിമാനവും വർദ്ധിക്കുന്നു. വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നു, അത് അൺലിമിറ്റഡ് ആയിട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാകുന്നു. മാത്രമല്ല, ഹോം പാർട്ടികൾ വഴി പോലും വീട്ടിലെ ഇഷ്ടമുള്ള ആളുകളുമായിട്ട് സംവദിച്ചുകൊണ്ടും സംസാരിച്ചുകൊണ്ടും സുഹൃത്തുക്കളെ ബന്ധുക്കളെയൊക്കെ വിളിച്ചുകൊണ്ട് സ്വന്തം ഡൈനിങ് റൂം തന്നെ ബിസിനസ് സ്പേസാക്കി മാറ്റാനായിട്ടുള്ള ഒരു അവസരം ഈ ഒരു ബിസിനസ് കൊടുക്കുന്നതുകൊണ്ട് ഏർപ്പെടുന്ന സ്ത്രീകൾ അത് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട് എന്നും അവർ എടുത്തു കാണിക്കുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, ഒരു ഉപദേശം കൊടുത്തിട്ടാണ്, നിങ്ങൾ എന്ത് പ്രയാസമുണ്ടെങ്കിലും നിങ്ങൾ പിടിച്ചു നിന്ന് മുന്നോട്ട് പോകേണ്ടത് തന്നെയുണ്ട്. കാരണം ഒരു വലിയ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സൃഷ്ടിക്കുകയാണ് ഏറ്റവും നല്ലത്. അതിന് സൃഷ്ടിക്കാനായിട്ട് പുരുഷന്മാരെക്കാളും നിങ്ങൾക്ക് കഴിയും എന്ന പ്രചോദനാത്മകമായ വാക്കുകൾ ഉദ്ധരിച്ചിട്ടാണ് കിം കിയോസാക്കി ആ ഒരു ചാപ്റ്റർ അവസാനിപ്പിക്കുന്നത്. നമുക്ക് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, അഭ്യസ്ത വിദ്യരായിട്ടുള്ള സ്ത്രീകളെ കൊണ്ട് നിറഞ്ഞ മറ്റേതെങ്കിലും സംസ്ഥാനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും അൺഎംപ്ലോയ്മെന്റാണ്. അൺഎംപ്ലോയ്മെന്റിനേക്കാൾ കൂടുതൽ അൺഎംപ്ലോയ്മെന്റ് ഉള്ള രീതിയിലാണ് പലപ്പോഴും പല സ്ത്രീകളും നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടും കൂടി അവർക്ക് അർഹിക്കുന്ന രീതിയിലുള്ള ഒരു വരുമാനം കിട്ടാതെ നമ്മുടെ കേരളത്തിലുള്ളത്. അവർക്കെല്ലാം ഒരു ശരിക്കും ഉണർത്തുപാട്ടായി മാറട്ടെ ഈ കിം കിയോസാക്കിയുടെ ചാപ്റ്റർ എന്ന് ഞാൻ ആശംസിക്കുന്നു. അടുത്ത ചാപ്റ്റർ റോബർട്ട് കിയോസാക്കി പറയുന്നത് എന്തൊക്കെയാണ് വേണ്ടത്, വിജയിക്കാനായിട്ട് എന്തൊക്കെയാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ നിങ്ങൾ ചെയ്യേണ്ടത്. ഒന്നാമതായിട്ട് അദ്ദേഹം പറയുന്നത് ഏറ്റവും പ്രധാനം, പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ, നല്ലൊരു കമ്പനി ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. നല്ല ഉൽപ്പന്നങ്ങളും മാർക്കറ്റിംഗ് പ്ലാനും ആവണം എന്നുള്ള കാര്യം ഉറപ്പ്, അത് വേണം, അത് അതിൻ്റെ ഇൻബിൽറ്റ് ആയിട്ട് അതുണ്ട് എന്ന് തന്നെ ഉറപ്പാക്കണം. അത് ഉറപ്പാക്കിയതിന് ശേഷം പിന്നീട് ഉറപ്പാക്കേണ്ടതാണ് അതിലെ ഏറ്റവും പ്രധാനം. അദ്ദേഹം പറയുന്ന 3 കാര്യങ്ങളാണ്. ഒന്ന്, ബിസിനസ് എഡ്യൂക്കേഷൻ കിട്ടുമെന്ന് ഉറപ്പുള്ള കമ്പനിയിൽ അത്തരം ടീമിൽ അത്തരത്തിലുള്ള മെന്റർഷിപ്പിൽ വേണം കയറാൻ. 2, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഉറപ്പാക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന കമ്പനിയും ടീമും ഒക്കെയാണ് സെലക്ട് ചെയ്യേണ്ടത്. 3, നെറ്റ്വർക്ക് ബിൽഡിങ്ങിന് സഹായിക്കുന്ന ടീമായിരിക്കണം, വിൽപ്പന സഹായിക്കുന്ന ടീമായിരിക്കരുത്. അത് അദ്ദേഹം പ്രത്യേകം പറയുന്നുണ്ട്. കാരണം വിൽപ്പനയല്ല ഇവിടുത്തെ ജോലി, ഇത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സാണ്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആണ്, നെറ്റ്വർക്ക് ബിൽഡിംഗ് ആണ്. അപ്പോൾ ആ നെറ്റ്വർക്ക് ബിൽഡിംഗ് എന്ന് പറയുന്നത് ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ടും കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ടും കിടക്കുന്ന ഒന്നായതുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അറ്റ്മോസ്ഫിയർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല ആരാണ് ഈ കമ്പനിയുടെ ബോസ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം രാജാവിനേക്കാളും രാജ്യം ഒരിക്കലും വലുതാവില്ല. ഇത്തരം കാര്യങ്ങളെല്ലാം വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം തിരഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ വർഷങ്ങളോളം നഷ്ടമാകും എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നു. ഇനി എന്തൊക്കെയാണ് വേണ്ടത് എന്ന് പറയുക. നിങ്ങൾക്ക് ഇനി എന്തൊക്കെയാണ്, നല്ലൊരു കമ്പനി തിരഞ്ഞെടുത്തു, ഇനി നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത്. അപ്പൊ ആദ്യം വേണ്ടത് എന്നുള്ളതിനേക്കാൾ ആദ്യം എന്ത് വേണ്ട എന്നുള്ളത് പറഞ്ഞിട്ട് വേണ്ടത് എന്താണെന്ന് പറയുന്നതാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ വാട്ട് ഇറ്റ് ഡസൻ ടേക്ക് എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ഭാഗം അദ്ദേഹം പറയുന്നത്. ഒന്ന്, MBA പോലുള്ള വലിയ ബിരുദങ്ങളോ ബിസിനസ് ബാക്ക്ഗ്രൗണ്ടോ ആവശ്യമില്ല. സെയിൽസിൽ വലുതാവണം എന്നുള്ള കാര്യമില്ല. അതുപോലെ ഇന്നത്തെ ജോലിയോ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുത്തണം എന്നുള്ള യാതൊരു ആവശ്യമില്ല. അതുപോലെ തന്നെ പൈസ ഓൾറെഡി വേണമെന്നോ അല്ലെങ്കിൽ ലോൺ എടുക്കണമെന്നോ ഉള്ളതിൻ്റെ ആവശ്യകതയില്ല. വളരെ ജീനിയസ് ആയിട്ടുള്ള ഒരാളാണെന്നോ നെഗോസിയേഷൻ സ്കിൽസും ഇൻഫ്ലുവൻസിങ് സ്കിൽസും ഉള്ള ജീനിയസോ അല്ലെങ്കിൽ നമ്പർ ഗെയിമിൽ വളരെ മിടുക്കനൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു മിടുക്കുകളോ കാര്യങ്ങളോ ഒന്നും അവിടെ ആവശ്യമില്ല. പിന്നെ എന്താണ് വേണ്ടത്? വേണ്ടത് ബി ഓണസ്റ്റ് വിത്ത് യുവർ സെൽഫ്. ഏതെങ്കിലും ഒരു ജോലിയിൽ കഴിഞ്ഞു കൂടുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധ ഒരു ബിസിനസ് ബിൽഡ് ചെയ്യുന്നതിന് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. ശരിയായ ഒരു ആറ്റിറ്റ്യൂഡാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. എന്ത് ആറ്റിറ്റ്യൂഡ്? ഒരു എൻ്റർപ്രന്യൂറൽ ആറ്റിറ്റ്യൂഡാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. കാരണം ബിസിനസ് പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു എൻ്റർപ്രന്യൂറൽ ആറ്റിറ്റ്യൂഡാണ്. അത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാകുന്നതല്ല, അതുകൊണ്ട് തന്നെ അതിന് സമയം കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് അതിന്, എന്താണ് ആറ്റിറ്റ്യൂഡിൽ ഡിഫറൻസ്? നേരത്തെ പറഞ്ഞതുപോലെ ഒരു ശമ്പളത്തിന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ആൾക്കാർ കടന്നു വരുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിൽ അത് എംപ്ലോയീസും സെൽഫ് എംപ്ലോയ്ഡുമാണ് അതിനകത്ത് ഒന്ന് വീഴുന്നത്. അത്തരത്തിലുള്ള മാനസികാവസ്ഥയുള്ളവരാണ് പെട്ടെന്ന് പണം ഉണ്ടാക്കുന്ന ഏർപ്പാടുകളിൽ വശംവദരാകുന്നതും പെട്ടെന്ന് അതിൻ്റെ ഇരകളായി മാറുന്നതും. ശ്രദ്ധിച്ചു നോക്കിയിട്ടില്ലേ? കാരണം അവർക്ക് ക്ഷമയില്ല, പേഷ്യൻസ് ഇല്ല. ഇപ്പൊ സ്വിച്ച് ഇട്ടാൽ ഏറ്റുമെത്തുന്ന പോലെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരങ്ങനെ അതിൽ കയറി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കും. ശ്രദ്ധിച്ചിട്ടില്ലേ? രണ്ടുപേരെ കൊണ്ടുവന്നു, നാലുപേരെ കൊണ്ടുവന്നു, രണ്ടുപേരെ കൊണ്ടുവന്ന് ഇത്ര പൈസ, നാലുപേരെ കൊണ്ടുവന്ന് അത്ര പൈസ, 16, ഇതിങ്ങനെ കണക്കുകൾ ഉദ്ധരിച്ച് 6 മാസം കോടീശ്വരനാക്കുന്ന പരിപാടികൾ, പല പ്രോഗ്രാമുകളുണ്ട്. ഇതിനകത്ത് വന്ന് കയറി അവസാനം അവർ ശിഥിലമായി കൊണ്ടിരിക്കും. അവർക്കൊരു ഗ്രിപ്പ് കിട്ടാത്തതിൻ്റെ കാരണം അടിസ്ഥാനപരമായിട്ട് അവർ എന്താണ് ഒരു ബി കോഡൻ ബിസിനസ് എന്നുള്ള ആ യാഥാർത്ഥ്യബോധം ഇല്ലാത്തതുകൊണ്ടാണെന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ മിനിമം 500 പേരെങ്കിലും ടീമിൽ വരുന്നത് വരെ ഇതിൽ നിന്നും വലിയൊരു എമൗണ്ടോ വലിയൊരു ഇൻകം ഒന്നും പ്രതീക്ഷിക്കരുത് എന്ന് അദ്ദേഹം നമ്മളോട് പങ്കുവയ്ക്കുന്നു. കാരണം പലപ്പോഴും ചിലരുടെ വിചാരം ഇതൊരു ബി കോട്ടൺ ബിസിനസ്സൊക്കെയാണ്, അതുകൊണ്ട് തന്നെ വരുമ്പോഴേക്കും വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. അല്ല, ഒരു 500 പേരാകുന്നത് വരെ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിലുള്ള ഒരു റെസിജ്വൽ ഇൻകം അല്ലെങ്കിൽ ഒരു പാസീവ് ഇൻകം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം എത്തിക്കുക എന്ന് പറയുന്നത് കുറച്ച് ക്ലേശകരമാണ്. അതുകൊണ്ടാണ് ഇതിന് സമയമെടുക്കുന്നു പറയുന്നത്. പലതും പഠിക്കാനും പലതും പഠിച്ചത് മറക്കാനും ഈ പറയുന്ന ഒരു പീരീഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. 5 വർഷത്തേക്ക് അദ്ദേഹം മാത്രം പറയുന്നതല്ല, അദ്ദേഹം ഒരു എക്സ്പെർട്ടുമായിട്ടിരുന്നുള്ളൊരു ഡിസ്കഷൻ പോലെയാണ് ഈ ചാപ്റ്റർ എഴുതിയിരിക്കുന്നത്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ വളരെ പ്രാഗൽഭ്യമുള്ള ഒരു വലിയ ലീഡറുമായിട്ട് റോബർട്ട് കിയോസാക്കിയുടെ സംഭാഷണമാണ് ഈ ഒരു ചാപ്റ്ററിലെ ഇതിവൃത്തം. അവിടെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായത്തിൽ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനിയിൽ ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ പുറത്തു വരാൻ എത്ര കാലം എടുക്കും എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ മറുപടിയായിട്ട് അദ്ദേഹം പറയുന്നതും എന്താണ്? 5 വർഷം എന്നാണ്. അത് തീർച്ചയായിട്ടും അപ്പൊ റോബർട്ട് കിയോസാക്കി അപ്പോൾ തന്നെ പറയാണ്, അത് ഞാൻ പിന്താങ്ങുന്നു. കാരണം ഞാൻ എല്ലാ കാലത്തും 5 വർഷത്തിന്റെ ഇമ്പോർട്ടൻസ് ആളുകളോട് പറയാറുള്ള ഒരാളാണ്. കാരണം വെറും ഒരു 500 പേരെ കൊണ്ടിരുന്നത് മാത്രമല്ല, അത് ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള സ്കിൽസ് മുഴുവൻ നിങ്ങൾക്ക് ഒരു മിനിമം പീരീഡ് എന്ന് പറയുന്നത് 5 വർഷമാണ്. കാരണം ഇമോഷണലി, അതുപോലെ തന്നെ മെന്റലി, സ്പിരിച്വലി ഒരു ക്വാഡ്രന്റ് മാറുക എന്ന് പറയുന്നത് ഇറ്റ് വിൽ ടേക്ക് സം ടൈം. നമുക്ക് പൈസയൊന്നും എടുക്കാതെ പെട്ടെന്ന്, നമുക്ക് പണമൊന്നും കൊടുക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ബി ക്വാഡ്രന്റിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാം. പക്ഷേ നമ്മളെ അതിനകത്തേക്ക് പറച്ച് നടുക എന്ന് പറയുന്നത് ഇറ്റ് വിൽ ടേക്ക് സം ടൈം. കാരണം പലതും പഠിക്കേണ്ടതുണ്ട്, പലതും മറക്കേണ്ടതുണ്ട്. ഏതൊരു പ്രൊഫഷൻ എടുത്താലും അദ്ദേഹം പറയുന്നത് 10,000 മണിക്കൂർ വേണ്ടി വരുന്നതാണ്. അതിലെ ഏറ്റവും നമ്പർ വണ്ണോ അല്ലെങ്കിൽ മുൻനിരയിൽപ്പെടുന്ന പ്രഥമ ശ്രേണിയിൽ വരുന്ന ഒരാളായി മാറാൻ, ലോകോത്തര നിലവാരമുള്ള ഒരാളായി മാറാൻ 10,000 മണിക്കൂറുകളുടെ ആവശ്യമാണ്. അത് അദ്ദേഹം പറഞ്ഞ എണ്ണം 8 മണിക്കൂർ വെച്ച് നമ്മളൊരു 5 വർഷം നോക്കിയാൽ അത് ഏതാണ്ട് ഒരു 10,000 മണിക്കൂറാണ്. ഇതാണ് റിക്വയർമെന്റ് പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ബോറിസ് ബെക്കർ ടെന്നീസിലെ 17-ാമത്തെ വയസ്സിൽ വിംബിൾഡൺ കളിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം 6-ാമത്തെ വയസ്സ് മുതൽ അദ്ദേഹം റാക്കറ്റിൽ കളി തുടങ്ങി എന്നുള്ളതാണ്, റാക്കറ്റ് എടുത്ത് കളി തുടങ്ങി എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളൊരു ആർട്ടിസ്റ്റിനെ നോക്കിക്കോളൂ, ഏതെങ്കിലും ഒരു വിദ്വാനെ നോക്കിക്കോളൂ, വയലിനായിക്കോട്ടെ, വീണയായിക്കോട്ടെ, ഇതെല്ലാം 10,000 മണിക്കൂറുകൾ കഴിയുമ്പോഴാണ് അവരൊരു ലോകോത്തര നിലവാരം പുലർത്തുന്ന രീതിയിലേക്ക് എത്തുന്നത്. ഇതെല്ലായിടത്തും ആപ്ലിക്കബിളാണ്.
ഒരു ബിസിനസ് ബിൽഡ് ചെയ്യാനത് ആവശ്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇവിടെ നമ്മൾ ലോകോത്തര നിലവാരത്തിയില്ലെങ്കിലും ഒരു അസറ്റ് ബിൽഡ് ചെയ്യണ്ടേ, അപ്പൊ അതിന് കുറച്ച് കാര്യങ്ങൾ വേണ്ടേ. അപ്പൊ 8 മണിക്കൂർ വെച്ച് 5 വർഷത്തേക്ക് വർക്ക് ചെയ്യാനല്ല അദ്ദേഹം പറയുന്നത്. പാർട്ട് ടൈം ആയിട്ടാണെങ്കിലും 2 മണിക്കൂർ എല്ലാ ദിവസവും വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഫുൾ ടൈം ആറ്റിറ്റ്യൂഡിൽ വർക്ക് ചെയ്യണം എന്നുള്ളതിന്റെ പ്രാധാന്യമാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ നിങ്ങൾ മാറുമ്പോൾ ആ ഒരു മാറ്റമാണ് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കി തരുന്നത്. നിങ്ങളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നു, നിങ്ങളുടെ വ്യക്തിത്വം മാറി മറിയുന്നു, നിങ്ങളുടെ ബിസിനസ് എഡ്യൂക്കേഷൻ ബെറ്റർ ആകുന്നു, നിങ്ങൾക്ക് കുറച്ചുകൂടി റിസൈലൻസ് വരുന്നു, നിങ്ങൾക്ക് കുറച്ചുകൂടി പെർസിവറൻസ് വരുന്നു, നിങ്ങൾക്ക് കുറച്ചുകൂടി പിടിച്ചു നിൽക്കാനായിട്ടുള്ള കപ്പാസിറ്റി കൂടുന്നു. ഇതൊക്കെ ഒരു സുപ്രഭാതം കൊണ്ട് ഉണ്ടാകുന്നതല്ല, നിങ്ങൾ അതിലൂടെ കടന്നു പോകുമ്പോൾ മാത്രം സംഭവിക്കുന്ന ഒന്നാണ് എന്ന് അദ്ദേഹം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ഈ ഒരു ട്രാൻസ്ഫോർമേഷന് 5 വർഷത്തെ പദ്ധതിയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയേണ്ടത് ഞാനിത് പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, കാരണം എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ ഒരു സൊല്യൂഷനാണ്. പക്ഷേ ഈ 5 വർഷം കഴിഞ്ഞ് നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു വലിയ സ്വപ്ന തുല്യമായ ഒരു ലോകത്തെ പറ്റിയുള്ള ഒരു ധാരണ കുറവ് പലർക്കും ഉള്ളതുകൊണ്ടാണ് പലരും ഇത് ഇടയ്ക്ക് വെച്ച് നിർത്തിക്കൊണ്ട് പോകുന്നത്. വളരെ സത്യമാണ് കേട്ടോ, എൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യം തന്നെയാണ്. ഇത്രയും കാലം നമുക്ക് പല കമ്പനികളിലും വേണ്ട രീതിയിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതെ വരികയും നമ്മുടെ സ്കിൽസും കുറവുണ്ട്, അതെല്ലാം കൂടി ഉള്ളൊരു കോമ്പിനേഷനിലാണ് ആദ്യത്തെ കുറെ വർഷങ്ങൾ കടന്നു പോയിട്ടുള്ളത്. ആ സമയത്ത് നമ്മളെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് ഇത്തരത്തിലുള്ള പുസ്തകങ്ങളും ഈ പുസ്തകങ്ങളിൽ നിന്നുള്ള വിവരങ്ങളും നമുക്ക് തന്നിട്ടുള്ള ഒരു കോൺഫിഡൻസ് ആണ്. ഇത്രയും കാലം എന്നെ പോലുള്ള നിരവധി ആളുകളെ ഈ ഒരു മേഖലയിൽ പിടിച്ചു നിർത്തി വിജയിപ്പിച്ചിട്ടുള്ളത് എന്നും കൂടി ഈ ഒരു സമയത്ത് ഈ ഒരു കാര്യത്തിനോട് ചേർത്ത് വെച്ചുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ എല്ലാ ദിവസവും എന്തെങ്കിലും ചെയ്യുക, കാരണം നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് ഈ ദിവസം മാത്രമാണ് അല്ലേ. നമുക്ക് നാളുകളിൽ കൈകാര്യം ചെയ്യാൻ പറ്റില്ല, ഇന്നലകളിൽ കൈകാര്യം ചെയ്യാൻ പറ്റില്ല, നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു നിമിഷം മാത്രമാണ്, ഇന്നത്തെ ഒരു ദിവസം മാത്രമാണ്. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക, സീരിയസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, വിജയം ഉറപ്പാണ്, സുനിശ്ചിതമാണ്. പണം ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത് അദ്ദേഹം അത് ഈ ഒരു സെന്റൻസ് നിങ്ങളൊന്ന് വളരെ ശ്രദ്ധിക്കണം, ഞാനത് താഴെ എഴുതുകയും ചെയ്യുന്നുണ്ട്. ഇറ്റ് ഈസ് നോട്ട് ഗോൾഡ്, റിയൽ എസ്റ്റേറ്റ്, ഹാർഡ് വർക്ക് ഓർ മണി വിച്ച് മെയ്ഡ് മീ റിച്ച്. ഞാൻ ഹാർഡ് വർക്ക് ചെയ്തതോ ഗോൾഡ് വാങ്ങിയതോ റിയൽ എസ്റ്റേറ്റ് വിജയിച്ചതോ മണി ഉണ്ടാക്കിയത് പണം ഉണ്ടാക്കിയതോ ഒന്നുമല്ല സത്യത്തിൽ എന്നെ പണക്കാരനാക്കിയത്. എനിക്ക് ഈ കാര്യങ്ങളെ കുറിച്ചുള്ള എൻ്റെ അറിവാണ് എന്നെ പണക്കാരനാക്കിയത്. എത്ര ഉദാത്തമായിട്ടുള്ള സെന്റൻസ് ആണ് ആലോചിച്ചത്. ഇത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലായിട്ടുണ്ടാവും. ഈ ഒരു പുസ്തകത്തിന്റെ അന്തസത്ത മുഴുവനകത്തുണ്ട്. അതായത് ഞാൻ പണം ഉണ്ടാക്കിയതോ ഹാർഡ് വർക്ക് ചെയ്തതോ ഗോൾഡ് വാങ്ങിയതോ റിയൽ എസ്റ്റേറ്റ് വാങ്ങി കൂട്ടിയതോ ഒന്നുമല്ല എന്നെ യഥാർത്ഥത്തിൽ റിച്ചാക്കിയത്. ഇതിനെക്കുറിച്ചുള്ള എൻ്റെ വിവരമാണ് എന്നെ റിച്ചാക്കിയത്. ചുരുക്കത്തിൽ ഫിനാൻഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധി, ആ ഒരു ഫിനാൻഷ്യൽ ഇൻ്റലിജൻസും ഫിനാൻഷ്യൽ എഡ്യൂക്കേഷനുമാണ് എന്നെ റിച്ചാക്കിയത് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും അത് നമ്മളോട് പറയുന്നു. അത് ആ ഫിനാൻഷ്യൽ ഇൻ്റലിജൻസ് വന്നതോടുകൂടി അദ്ദേഹത്തിന് എന്ത് കാര്യം ചെയ്യാൻ കഴിഞ്ഞ കാര്യങ്ങൾ ഇതാണ്. എന്താണ്? നോയിങ് ഹൗ ടു മേക്ക് മണി, ഹൗ ടു കീപ് മണി, ഹൗ ടു പ്രൊട്ടക്ട് മണി, ഹൗ ടു ബഡ്ജറ്റ് മണി, ആൻഡ് ഹൗ ടു ലിവറേജ് മണി. ഇത്രയും കാര്യങ്ങൾ ഈ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ വഴി അദ്ദേഹത്തിന് കിട്ടി. പണം ഉണ്ടാക്കാൻ മാത്രമല്ല, പണം സംരക്ഷിക്കാനും ആ പണം ബഡ്ജറ്റ് ചെയ്യാനും ആ പണം ലിവറേജ് ചെയ്യാനുമുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയപ്പോൾ അദ്ദേഹം അത് ഉപയോഗിച്ചു, അദ്ദേഹം റിച്ചായി മാറി എന്നുള്ളതാണ്. വൈകാരികമായിട്ട് 3 തരത്തിലാണ് ആളുകൾ ജീവിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത് പണവുമായി ബന്ധപ്പെട്ട്. അതിലൊന്ന് ലിവിങ് ഇൻ ഫിയർ, എനിക്ക് അധികം പണമില്ലല്ലോ, ഇനി ഉള്ളതും കൂടി പോകുമോ, മകളെ വിവാഹം കഴിപ്പിച്ച് അയക്കാൻ ഇത് മതിയാവോ, എൻ്റെ റിട്ടയർമെന്റ് സമയത്ത് ഇത്ര എനിക്ക് മതിയാവോ, എനിക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇത് മതിയാവോ, എന്തെങ്കിലും ആപത്ത് വന്നാൽ മതിയാവോ, ആക്സിഡന്റ് വന്നാൽ മതിയാവോ, എൻ്റെ ജോലി പോയാൽ എന്ത് സംഭവിക്കും, ഇങ്ങനെ ഭയത്തിൽ കഴിഞ്ഞുകൂടി നമുക്ക് ജീവിക്കാം. പണത്തെക്കുറിച്ച് എന്ത് ഡിസ്കഷൻ വന്നാലും ഭയം എന്നുള്ളതിനെ മാത്രം ചുറ്റിപ്പറ്റി നമുക്ക് വേണമെങ്കിൽ ജീവിക്കാം. ഇല്ലെങ്കിൽ ലിവിങ് ഇൻ ആങ്കർ ആൻഡ് ഫ്രസ്ട്രേഷൻ, ദേഷ്യപ്പെട്ടും നിരാശ കൊണ്ട് ആകെ വിഷമിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ജീവിക്കാം. ഇത് ശരിയായില്ല, എന്നോട് അയാൾ ചെയ്ത് ശരിയല്ല, എന്നെ പറഞ്ഞു വിട്ടു, ആ കമ്പനി ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് ലേ ഓഫ് ആയി മാറി, ഗവൺമെന്റിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇത്രയും പെൻഷൻ പോരാ, ഇത്രയും ഇൻക്രിമെന്റ് പോരാ, ഡി എ പോരാ, ഒന്നും ശരിയല്ല, വ്യവസ്ഥ ശരിയല്ല. കണ്ടിട്ടില്ലേ നിങ്ങൾ പലരും പറയുന്ന കണ്ടിട്ടില്ലേ, ഇങ്ങനെ നിരാശപ്പെട്ടും ദേഷ്യപ്പെട്ടും നിങ്ങൾക്ക് കഴിഞ്ഞുകൂടാം. അതുമല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഒരു വലിയൊരു ഓപ്ഷൻ, ലിവിങ് ഇൻ ജോയ്, പീസ് ആൻഡ് കണ്ടെൻമെന്റ്, സന്തോഷത്തിലും സമാധാനത്തിലും സംതൃപ്തിയിലും നിങ്ങൾക്ക് കഴിഞ്ഞുകൂടാം. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്? 3-ാമത്തെയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഒരു വളരെ നല്ല ഓപ്ഷൻ ആയിരിക്കും. അറ്റ്ലീസ്റ്റ് പാർട്ട് ടൈം ആയിട്ടെങ്കിലും ചെയ്തുകൊണ്ട് ആ 3-ാമത്തെ ഓപ്ഷനിലേക്ക് നീങ്ങാനാണ് അദ്ദേഹം നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്, പ്രചോദിപ്പിക്കുന്നത്. മണ്ടത്തരം കാണിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നമ്മുടെ സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പൊക്കാൻ കഴിയുന്നതുള്ളൂ. ഫിനാൻഷ്യൽ ഇൻ്റലിജൻസ് നേടിയെടുക്കുക, അതിന് നമ്മളെ സഹായിക്കുന്ന നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനികളിലും ടീമുകളിലും മെൻറ്റർമാരുടെ അടുത്തും ആണ് നമ്മൾ
കണക്റ്റഡ് ആണത് എന്ന് മാത്രമാണ് അദ്ദേഹം നമ്മളോട് ഓർമ്മിപ്പിക്കുന്ന കാര്യം. ഈ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഡെമോക്രാറ്റിക് വെൽത്ത് ബിൽഡിംഗ് ആണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് വഴി നടക്കുന്നത്. എന്താണ് ഈ ഡെമോക്രാറ്റിക് വെൽത്ത് ബിൽഡിംഗ്? ഇനി വാക്ക് കേൾക്കുമ്പോൾ എന്തെങ്കിലും വലുതാണെന്ന് തോന്നും, അല്ല. സത്യത്തിൽ ഏതൊരു വ്യക്തിക്കും ഡെമോക്രസി അനുസരിച്ച് തന്നെ ഏതൊരു വ്യക്തിക്കും എല്ലാവർക്കും ഒരേ അവസരം കൊടുത്തുകൊണ്ട് ഒരു വെൽത്ത് ബിൽഡ് ചെയ്യാനുള്ള അവസരം. അത് വെറും ഒരു ജോലിക്കാരന്റെ ശമ്പളത്തിന്റെ അവസ്ഥയല്ല, മറിച്ച് ഒരു സമ്പന്നനാകാനുള്ള അവസരം ഏതൊരു വ്യക്തിക്കും ഈ ലോകത്ത് കൊടുക്കുന്ന ഏതെങ്കിലും ഒരു സംവിധാനം ഉണ്ടോയെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം അത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെ നൂറ്റാണ്ടിന്റെ ബിസിനസ് എന്ന് അദ്ദേഹം വിളിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇതിന്റെ ഒരു വളർച്ച തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്താണ് കാരണം? കാരണം കൂടുതൽ ആളുകൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എന്ത്? ഇൻഡസ്ട്രിയൽ ഏജ് കഴിഞ്ഞുവെന്നും ഇൻഫർമേഷൻ ഏജ് തുടങ്ങി അതിൻ്റെ നല്ല ദശയിലാണെന്നും ഇന്ന് ഇപ്പോൾ ആളുകൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അനുഭവത്തിൽ തന്നെ വന്നു ഒരു നോളജ് അല്ലെങ്കിൽ ഒരു ഐഡിയ അല്ലെങ്കിൽ ഒരു ഫിലോസഫി എന്നുള്ള നിലയിൽ നിന്നൊക്കെ മാറിയിട്ട് യാഥാർത്ഥ്യത്തിലേക്ക് തന്നെ കാര്യങ്ങൾ മാറുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ അവയറാവുന്ന ആളുകളെല്ലാം ഇവിടേക്ക് ശ്രമിക്കും. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ മറ്റ് സ്കിൽസൊന്നും ആവശ്യമില്ലാത്തത് കൊണ്ട്, സ്കിൽസിന്റെ സാലൊക്കെ എന്ത് ഏറ്റെടുത്തു, ടെക്നോളജി ഏറ്റെടുത്തിട്ടുള്ളത് കൊണ്ട് ധാരാളം ആളുകൾ വിജയം വരിക്കും. ചെറിയ വിജയങ്ങൾ അവരെ വലിയ വിജയങ്ങളിലേക്ക് വലിച്ചയക്കും. അങ്ങനെ വരുന്ന കാലങ്ങളിൽ മുഴുവൻ ഭാവി വളരെ ശോഭനമായിട്ടുള്ള ഒരു വലിയ ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറഞ്ഞ് അദ്ദേഹം ആ പുസ്തകം അവസാനിപ്പിക്കുകയാണ്. ഇത് ഇപ്പം നമ്മൾ ഈ രണ്ട് പുസ്തകങ്ങളും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. എനിക്ക് നിങ്ങളോടുള്ള ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, പരമാവധി ആളുകളോട് ഈ പുസ്തകങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാനായിട്ട് പറയണം. കാരണം വെറും പണം ഉണ്ടാക്കുന്ന ഒരു ഏർപ്പാട് എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് നമ്മുടെ മുമ്പിലേക്ക് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്താണ് വെക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണ നമ്മളെ എഡ്യൂക്കേറ്റ് ചെയ്യാനായിട്ട് ഈ രണ്ട് പുസ്തകങ്ങൾക്ക് കഴിയും. അത് എന്നെ വ്യക്തിപരമായിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പുസ്തകങ്ങളുടെ പിൻബലങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ പലപ്പോഴും അന്ന് പണ്ട് കാലത്ത് വർക്ക് ചെയ്തിരുന്ന പല കമ്പനികളും പൂട്ടിപ്പോകേണ്ടി വരുമ്പോൾ, നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, നമ്മുടെ ടീമിലുള്ളവർ വേറെ കമ്പനികളിലൊക്കെ കയറി പോകേണ്ടി വരുമ്പോൾ, ഈ ഒന്നുമില്ലായ്മയിൽ നിന്ന് പിന്നെയും തുടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഒക്കെ പലപ്പോഴും എനിക്ക് നിർത്തിപ്പോകാമായിരുന്നു. പലപ്പോഴും അത് ഒട്ടും സുഖകരമായിട്ടുള്ള സാഹചര്യങ്ങളല്ല തന്നിരുന്നത്. എങ്കിൽ പോലും നമ്മളെയൊക്കെ പിടിച്ചു നിർത്തിയതും ഈ വ്യവസായത്തിൻ്റെ ഒരു നല്ല കാലം വരുമെന്നും അവ വരുന്ന സമയത്ത് ഇതെല്ലാം ശരിയായി വരുമെന്നുമുള്ള ഒരു പ്രതീക്ഷാനിർഭരമായിട്ടുള്ള ഒരു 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 സന്ദേശം നമുക്ക് എപ്പോഴും തന്നുകൊണ്ട് റോബർട്ട് കിയോസാക്കിയും പുസ്തകങ്ങളും കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാൻ എനിക്ക് നിസ്സംശയം നിങ്ങളോട് പറയാൻ കഴിയും, ഈ നിങ്ങളോട് ഈ സംസാരിക്കുന്ന വിനോദ് നമ്പൂതിരി എന്തെങ്കിലുമൊക്കെ ഈ ഇൻഡസ്ട്രിയിലായിട്ടുണ്ടെങ്കിൽ പലപ്പോഴും അവിടെ നിന്ന് കിട്ടുന്ന സാഹചര്യം കൊണ്ടല്ല, മറിച്ച് ഈ പുസ്തകങ്ങൾ എനിക്ക് പകർന്നു തന്ന ഒരു കോൺഫിഡൻസും, ഇതാണ് ശരിയായ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്, അതിൻ്റെ ഭാഗമായിട്ട് നിന്ന് ക്ഷമയോടുകൂടി ബിൽഡ് ചെയ്യൂ, നിന്റെ സ്കിൽസ് ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ നിന്റെ ആറ്റിറ്റ്യൂഡും നിന്റെ നോളജും ബിൽഡ് ചെയ്ത് കഴിയുമ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമായി വരുന്ന ഒരു സാഹചര്യത്തിൽ നല്ലൊരു കമ്പനി വരുമ്പോൾ തീർച്ചയായിട്ടും അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ആണ്. പലപ്പോഴും ചെറിയ ചെറിയ ജോലികളിൽ മാത്രം ചെയ്തുകൊണ്ട് ജോലിയിൽ പ്രൊമോഷനുകൾ നോക്കാതെ മറ്റു ബിസിനസ്സുകളിലേക്ക് തിരിയാതെ നമ്മൾ ഈ ഒരു മേഖലയിൽ തന്നെ ശ്രദ്ധ ഉറപ്പിച്ചു നിന്നതും വിജയം വരിച്ചത്. ഇന്ന് ഞാൻ കാണുന്നുണ്ട് ധാരാളം യങ്സ്റ്റേഴ്സ് കടന്നു വരുന്നുണ്ട്. പക്ഷേ പലരും അവർ പണമുണ്ടാക്കുന്ന ഒരു ഗെറ്റ് റിച്ച് ക്വിക്ക് സ്കീം എന്നുള്ള നിലയിൽ പെട്ടെന്ന് പണം ഉണ്ടാക്കാനുള്ളൊരു പദ്ധതി എന്നുള്ള രീതിയിലാണ് പലരും അതിനെ പൊസിഷൻ ചെയ്യുന്നത്. ലീഡേഴ്സ് ഉൾപ്പെടെ പല കമ്പനികളും അതാണ് പൊസിഷൻ ചെയ്യുന്നത്. അതിൽ വിക്ടിമായി മാറുന്നത്, ഇരകളായി മാറുന്നത്, എംപ്ലോയ്മെന്റ് ആറ്റിറ്റ്യൂഡും സെൽഫ് എംപ്ലോയ്മെന്റ് ആറ്റിറ്റ്യൂഡും കൂടുതലുള്ള ആളുകൾ അതിൽ വശംവദരാകുന്നു. അഞ്ചോ ആറോ മാസം നോക്കുന്നു, പറ്റാതെ വരുമ്പോൾ അതുപോലെ തന്നെയുള്ള മറ്റൊരു മോശം കമ്പനിയിലേക്ക് മാറുന്നു. എഗെയിൻ ഒരു അഞ്ചോ ആറോ മാസം കഴിയുന്നു, എഗെയിൻ അടുത്ത കമ്പനിയിലേക്ക് പോകുന്നു. ഇങ്ങനെ സമയം കളയുന്നതിനേക്കാൾ നല്ലത് ഒരു മൂന്നോ നാലോ മണിക്കൂർ എടുത്തുകൊണ്ട് ഈ രണ്ട് ബുക്കുകളും വായിക്കുന്നതാണ്. അത് വായിക്കാൻ കഴിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഞാൻ തന്നിട്ടുള്ള ഈ ഒരു ഏഴ് വീഡിയോസ് ഉണ്ട്, നാല് വീഡിയോ ബിസിനസ് സ്കൂളിൻ്റെയും മൂന്ന് വീഡിയോ ഇതുൾപ്പെടെയുള്ള ബിസിനസ് ഓഫ് ദി 21st സെഞ്ചുറിയുടെയും, ഇതൊക്കെ ഒന്ന് വായിച്ചും കണ്ടും കേട്ടും കുറച്ചൊന്ന് മനസ്സിലാക്കിയാൽ ഒരു നല്ല കമ്പനി തിരഞ്ഞെടുക്കാനും ആ നല്ല കമ്പനിയിൽ നല്ല ടീം തിരഞ്ഞെടുക്കാനും ആ നല്ല ടീമിലെ നല്ല മെൻറ്ററെ തിരഞ്ഞെടുക്കാനും ഒക്കെ നിങ്ങൾക്ക് കഴിയും, കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത ആഴ്ച ഇതുപോലെ പ്രയോജനകരമായ മറ്റൊരു പുസ്തകത്തിലൂടെ നമുക്ക് കടന്നു പോകാം. അതുവരെ നന്ദി, നമസ്കാരം.